Pro Max ഇക്കാക്ക് ഉപയോഗിക്കുന്നതന്നാണ്. നിങ്ങൾക്ക് തോട്ടുകൂടിയ വീഡിയോ എടുത്ത് കാണുന്നതാക്കുന്നത്. മേലോട്ട് കയറ്റി വെച്ചിട്ട് 4K വീഡിയോ ക്വാളിറ്റി എങ്ങനെ ഉണ്ട് നോക്കാം നമുക്ക്. 4K റെക്കോർഡ് ചെയ്യാൻ പോവാണ്. ഇതാ റെക്കോർഡ് ചെയ്ത് തുടങ്ങി. ഓക്കെ ക്വാളിറ്റി എങ്ങനെ ഉണ്ട് നോക്കണേ. മീനൊക്കെ ഉണ്ടാവുക. ഞാൻ ഉപയോഗിക്കുന്ന ഫോൺ തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് കാണാൻ വളരെ സ്ലോ ആണ്. നാട്ടിലുള്ള തോടാട്ടോ. നല്ല ഗപ്പിയൊക്കെ ഉണ്ട്. ഗപ്പി എങ്ങനെയുണ്ട് വീഡിയോ നിങ്ങളൊന്ന് പറയട്ടോ.